നമസ്കാരം. അപ്പം ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഛത്തീസ്ഗഡിനെയാണ്. നമുക്കറിയാം നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കുള്ള തീയതികളെല്ലാം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ നമുക്കിന്ന് ഛത്തീസ്ഗഡിന്റെ ഒരു രാഷ്ട്രീയ പിന്നാമ്പുറമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം മധ്യപ്രദേശിൽ നിന്ന് 2000-ൽ നവംബർ 1-ാം തീയതിയാണ് ഛത്തീസ്ഗഡ് എന്ന് പറയുന്ന ഒരു സംസ്ഥാനം രൂപം കൊള്ളുന്നത്. ആ സമയത്ത് ഛത്തീസ്ഗഡിന്റെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് അജിത് ജോഗിയാണ്. 2000 മുതൽ 2003 വരെയായിരുന്നു അജിത് ജോഗി സർക്കാർ അവിടെ ഭരിച്ചത്. അതിനുശേഷം അജിത് ജോഗി ആ സമയത്ത് കോൺഗ്രസിന്റെ പാനലിൽ നിന്ന് മത്സരിച്ച് കോൺഗ്രസ് 2000 മുതൽ 2003 വരെ അജിത് ജോഗി സർക്കാർ ഛത്തീസ്ഗഡിനെ ഭരിച്ചു. അതിനുശേഷം രമൺ സിംഗ് BJP ആണ് അവിടെ വരുന്നത്. BJP തുടർന്ന് 15 വർഷമാണ് ഛത്തീസ്ഗഡ് ഭരിച്ചത്. അതിനുശേഷം ആ കാലഘട്ടം മുഴുവൻ BJP കോൺഗ്രസും തമ്മിൽ ഉണ്ടായിരുന്ന മത്സരം എന്ന് പറഞ്ഞാൽ ഇഞ്ചോടിഞ്ച് മത്സരമായിരുന്നു. പക്ഷേ 2018-ൽ അവിടെ നടന്ന കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കണ്ടത് കോൺഗ്രസിന്റെ ഭൂരിപക്ഷം അത്രത്തോളം ഉയർന്നിരുന്നു. 2018-ൽ അവിടെ നടന്നപ്പോൾ, അവിടെ ഇലക്ഷൻ നടന്നപ്പോൾ അവിടെ കോൺഗ്രസിന് വലിയ ഭൂരിപക്ഷത്തോടെയാണ് അവർ വിജയിച്ചത്. അതായത് 2018-ൽ ഭൂപേന്ദ്ര ബഗേൽ, ഇപ്പോഴത്തെ ചീഫ് മിനിസ്റ്റർ ഭൂപേന്ദ്ര ബഗേൽ അവിടെ വീണ്ടും കോൺഗ്രസിന്റെ അധികാരം അവിടെ വരുന്നു. കാരണം അവിടെ നക്സൽ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ അവിടെ കോൺഗ്രസിന്, അതായത് BJP അവർക്കെതിരാണ് എന്നുള്ളത് ഒരു ചിന്താഗതി അവരുടെ ഇടയിൽ ഉള്ളത് കൊണ്ടാവാം കോൺഗ്രസ് കഴിഞ്ഞ തവണ അത്രത്തോളം ഭൂരിപക്ഷത്തോടുകൂടി വിജയിച്ചത്. പിന്നെ 2016-ൽ, അതായത് അജിത് ജോഗി, നമ്മുടെ 2000-ൽ അജിത് ജോഗി സംസ്ഥാനം രൂപീകൃതമായതിന് ശേഷം അജിത് ജോഗി സർക്കാർ അവിടെ ഭരിച്ചതിന് ശേഷം 2016-ൽ അജിത് ജോഗി ജനതാ കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്ന ഒരു പാർട്ടി രൂപീകരിക്കുകയും അദ്ദേഹത്തിന്റെ മകൻ അമിത് ജോഗിയാണ് ഇപ്പം അതിന്റെ പ്രസിഡന്റായിട്ട് നിലവിലുള്ളത്. നമുക്ക് ഛത്തീസ്ഗഡിൽ 90 സീറ്റുകളാണ് ഛത്തീസ്ഗഡിലുള്ളത്. ഛത്തീസ്ഗഡിൽ രണ്ട് ഘട്ടങ്ങളായിട്ടാണ് തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നത്. ഫസ്റ്റ് ഫേസും സെക്കൻഡ് ഫേസും. ഫസ്റ്റ് ഫേസ് 7-ാം തീയതിയും സെക്കൻഡ് ഫേസ് 17-ാം തീയതി ആണ് നടക്കുന്നത്. രണ്ട് ഫേസ് ആയിട്ടാണ് മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് രണ്ട് ഘട്ടമായിട്ട് നടക്കാനുള്ള പ്രധാന കാരണം ഈ നക്സൽ പ്രവണായിട്ടുള്ള പ്രശ്നം, അതായത് ബസ്താറും ദന്തേവാഡ എന്ന് പറയുന്ന രണ്ട് സ്ഥലങ്ങളാണ്. അപ്പം ഈ രണ്ട് പ്രദേശങ്ങൾക്ക്, ശരിക്കും പറഞ്ഞാൽ ഈ രണ്ട് പ്രദേശങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള അവരുടെ ചില ആവശ്യങ്ങളുണ്ട്. അവരുടെ ബേസിക് റിക്വയർമെന്റ്സ് ഒന്നും ഇത്രയും നാൾ ഭരിച്ച ഡോക്ടർ രമൺ സിംഗ് സർക്കാർ കൊടുത്തില്ല എന്നുള്ള ഒരു കാരണം കൂടി ഒരു പ്ലസ് ഫാക്ടറായിട്ട് കോൺഗ്രസിലേക്ക് വന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഭൂപേഷ് ബഗേൽ നമ്മൾ നോക്കിയറിയാം, കഴിഞ്ഞ ഒരു തെരഞ്ഞെടുപ്പ് ഐശ്വര്യ നോക്കിയറിയാം, ഭൂപേഷ് ബഗേലിന് 90-ൽ 70 സീറ്റ് അല്ലെങ്കിൽ 68 സീറ്റാണ് അന്ന് കിട്ടിയത്. ഇപ്പോഴത്തെ ടാലി നോക്കുമ്പോൾ 71 സീറ്റ്. സാധാരണ അങ്ങനെ ഛത്തീസ്ഗഡിൽ വരുന്നതല്ല. നമ്മൾ നോക്കിയാൽ 2013-ലും 2008-ലും 2003-ലും നമ്മൾ നോക്കിയാൽ ഒരു സ്ലൈറ്റ് എഡ്ജ് മാത്രമാണ് BJP കിട്ടിയത്. അതായത് 48 സീറ്റായിരുന്നു 2003-ലെങ്കിൽ 2008-ൽ അത് 49 ആയി 2013-ൽ 2013 എന്ന് പറയുന്നത് 2014 മോദി അധികാരത്തിൽ വരുന്നതിന്റെ സെമി ഫൈനലായിരുന്നു. അന്ന് 50 സീറ്റേ കിട്ടിയുള്ളൂ ഛത്തീസ്ഗഡിൽ. അപ്പം ഛത്തീസ്ഗഡിൽ ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസ് കൊയ്തെടുത്തത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. പക്ഷെ അവിടെയും നോക്കണം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 11 സീറ്റുകളാണ് ഛത്തീസ്ഗഡിലുള്ളത്. അതില് 9 സീറ്റും BJP നേടിയെടുത്തു. അപ്പം അവിടെ ലോക്സഭാ സീറ്റിന്റെ പ്രഡിക്ഷൻ വരുമ്പോ ദർഗ എന്ന് പറയുന്ന ഒരു ലോക്സഭാ സീറ്റും മറ്റൊരു ലോക്സഭാ സീറ്റും മാത്രമാണ് ആകെ കോൺഗ്രസിന് കിട്ടിയത്. ബാക്കി എല്ലാ സീറ്റും BJP തൂത്തുവാരി. ഇപ്പോഴത്തെ എക്സിറ്റ് പോൾ ഫാക്ടർ കൃത്യമായിട്ട് നോക്കിയാൽ അറിയാൻ പറ്റും, കോൺഗ്രസിന് ഒരു സ്ലൈറ്റ് എഡ്ജ് കൊടുത്തിട്ടുണ്ട്. അവിടുത്തെ കുറെ വാഗ്ദാനങ്ങൾ പാലിച്ചു എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അവിടെ സ്ത്രീകൾക്ക് ഉന്നമനം കൊടുത്തു, ഇലക്ട്രിസിറ്റി എല്ലായിടത്തേക്കും എത്തി, എല്ലാ ഗ്രാമങ്ങളിലേക്കും എത്തി, എല്ലായിടത്തും സമ്പൂർണമായിട്ടുള്ള വൈദ്യുതീകരണം എത്തിച്ചു, അങ്ങനെ നിരവധിയായ പദ്ധതികൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇതിനെക്കുറിച്ച് ഡോക്ടർ രമൺ സിംഗ് പറയുന്നത് ഇതൊക്കെ നേരത്തെ ഞങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്തതിന്റെ ബാക്കിയാണ്, ഈ സ്കീമുകളെല്ലാം തന്നെ പേര് മാറ്റിയാണ് ഞങ്ങൾ ചെയ്യുന്നത് എന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പം ശരിക്കും പറഞ്ഞ ഇവിടുത്തെ കോൺഫ്ലിക്റ്റ് എന്താണ്? ഒരു സ്ലൈറ്റ് എഡ്ജ് ആരിലേക്ക് വരുന്നു, അത് മാത്രമാണ് ഇവിടുത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്. 3,15,00,000 പോപ്പുലേഷൻ ഉള്ളതിൽ 2,40,00,000 വോട്ടർമാരാണ് ഉള്ളത്. അതിൽ ഏകദേശം അവിടുത്തെ വോട്ടിംഗ് പാറ്റേൺ നോക്കിയാൽ 65-70% ഇടയിലാണ് വോട്ടേഴ്സ്
വോട്ടിംഗ് നടക്കുന്നത്. നമുക്ക് ഇപ്പോഴത്തെ എങ്ങനെയാണെന്ന് അറിയില്ല. എങ്ങനെ നോക്കിയാലും കോൺഗ്രസിന് ഒരു ചെറിയ മേൽക്കൈ ഇപ്പോഴത്തെ സാഹചര്യത്തിലുണ്ട് എന്ന് മാത്രമേ പറയാൻ കഴിയൂ. കാരണം നമ്മുടെ സർവേ ഫലങ്ങൾ പറയുന്നത് കോൺഗ്രസിന് ഇത്തവണ 45 മുതൽ 51 വരെ സീറ്റുകൾ കിട്ടും. ബി ജെ പിക്ക് 39 മുതൽ 45 സീറ്റുകൾ വരെയാണ് ഇപ്പോഴത്തെ സർവേകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പക്ഷെ അത് സത്യം പറഞ്ഞാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ ഇത് നേരെ തിരിയും. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ ബി ജെ പിക്ക് അവിടെ അത് പക്ഷെ എന്തുകൊണ്ടാണ് എല്ലാ ലോക്സഭാ സീറ്റിലും ഇപ്പൊ കഴിഞ്ഞ 2-3 ലോക്സഭാ തെരഞ്ഞെടുപ്പ് നോക്കി അറിയാം. ഇപ്പൊ രാജസ്ഥാനിലെ തന്നെ നോക്ക്, എല്ലാ ലോക്സഭാ സീറ്റുകളും 25-25 തൂത്തുവാരി ബി ജെ പി. മധ്യപ്രദേശ് 27 ഉണ്ടെങ്കിൽ 26 സീറ്റുകൾ ഗുണ എന്ന് പറയുന്ന ജ്യോതിരാദിത്യ സിന്ധ്യയുടെ സീറ്റ് വരെ അദ്ദേഹം കോൺഗ്രസ്സുകാരനായിരുന്നപ്പോ വരെ തോറ്റുപോയി. അദ്ദേഹത്തിന്റെ അച്ഛൻ മാധവറാവു സിന്ധ്യ വിജയിച്ച പരമ്പരാഗതമായിട്ട് വിജയിക്കുന്ന സീറ്റ് വരെ തോറ്റുപോയി. അപ്പം അത് പറഞ്ഞിട്ട് കാര്യമില്ല. ബി ജെ പി കൃത്യമായിട്ടുള്ള ഇലക്ഷൻ എഞ്ചിനീയറിംഗ് നടത്തി തന്നെയാണ് ലോക്സഭ പിടിക്കുന്നത്. ഈ നിയമസഭയിലെ ഇപ്പൊ കർണാടക മോഡൽ, കർണാടകയിലെ വിജയമാണ് ശരിക്കും പറഞ്ഞ ഇപ്പൊ കോൺഗ്രസിനൊരു ബൂസ്റ്റ് വന്നിരിക്കുന്നത്. അതിന്റെ ഒരു ഹൈപ്പിലാണ് ഈ പറയുന്ന തെലങ്കാനയും ഛത്തീസ്ഗഡും ഒക്കെ. തെലങ്കാന നമ്മൾ നേരെ ഇന്നലെ ഡിസ്കസ് ചെയ്ത ഒരു കാര്യമാണ്. ആ ഛത്തീസ്ഗഡില് വീണ്ടും ഒരുപക്ഷെ ബഗാൽ സർക്കാർ, കാരണം ടി എസ് സിംഗ് ദേവ് എന്ന് പറയുന്ന ബഗാലുമായിട്ട് ഇടഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു കോൺഗ്രസിനകത്ത്. അപ്പൊ കോൺഗ്രസിനകത്ത് സർക്കാരിനകത്ത് ഇടഞ്ഞു നിൽക്കുന്നവരെ പരിഹരിക്കാൻ ഹൈക്കമാൻഡിന് കഴിഞ്ഞില്ല. അപ്പൊ സച്ചിൻ പൈലറ്റും അശോക് ഗെഹ്ലോട്ടും രാജസ്ഥാനിൽ എങ്ങനെയാണോ ഇടഞ്ഞു നിൽക്കുന്നത്, അതുപോലെ ഇടഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യം ഛത്തീസ്ഗഡിലും ഉണ്ടായിരുന്നു. അതൊരു പരിധിവരെ പരിഹരിച്ചു എന്നുള്ളത് സത്യമാണ്. പക്ഷേ ആ പരിഹാരം കൊണ്ട് ജനങ്ങളുടെ വോട്ട് കിട്ടണമെന്നൊന്നുമില്ല. ജനങ്ങളുടെ വോട്ട് കിട്ടണമെങ്കിൽ ജനക്ഷേമമായിട്ടുള്ള പരിപാടികൾ നടത്തുന്നതിനോടൊപ്പം ആന്റി ഇൻകംബൻസി മറികടക്കുകയും വേണം. അതായത് ഭരണവിരുദ്ധത കൃത്യമായും മറികടക്കണം. അതിന് കോൺഗ്രസിന് കഴിയുമോ എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. പക്ഷെ ഇത്തവണ ബി ജെ പി പറയുന്നത് അവരുടെ കോട്ടയായിരുന്നു, അതുകൊണ്ട് തന്നെ ഇത്തവണ ഞങ്ങൾ ആ സ്ഥലം പിടിച്ചെടുക്കും. കാരണം 15 വർഷത്തോളം തുടർച്ചയായി അവർ ഭരിച്ച് 2018 കോൺഗ്രസ്സുകാർ കയറുന്നത്. അങ്ങനെ വരുമ്പോ കോൺഗ്രസ്സുകാർ പറയുന്നു ഒരിക്കലും ഇല്ല, ഇത്തവണയും തുടർ ഭരണം കോൺഗ്രസിന് തന്നെ ആകും എന്നാണ് കോൺഗ്രസ്സുകാർ പറയുന്നത്. പക്ഷെ അവിടുത്തെ നിലവിലെ സിറ്റുവേഷൻ വെച്ച് നോക്കുമ്പോൾ തീർച്ചയായും ബി ജെ പിയോട് അവർക്കൊരു ഒരു ഡിഫറൻസ് ഉണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ ബി ജെ പിക്കാരൻ എക്സൽ വിഭാഗത്തെ അടിച്ചമർത്തുന്നു, അവരുടെ ആവശ്യങ്ങൾ നടത്തി കൊടുക്കുന്നില്ല എന്നുള്ളൊരു വികാരം അവിടെ എത്രയായാലും ഉയർന്ന് കേൾക്കുന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അത്. പക്ഷേ വോട്ടിങ്ങിന്റെ നക്സൽ പ്രദേശം എന്ന് പറയുമ്പോൾ ഏകദേശം 20 സീറ്റോളെ കവർ ചെയ്യുന്നോട്. പക്ഷേ ഒരു കാര്യമുണ്ട്, ആ സ്വിംഗ് സീറ്റ്സ് ആണ്, അതായത് ആ 20 സീറ്റാണ് അവിടെ അധികാരം നിശ്ചയിക്കുന്ന സീറ്റുകളെന്ന്. ബാക്കി സീറ്റുകളിലൊക്കെ ഏറെക്കുറെ ഏറെ കുറഞ്ഞുമൊക്കെ ഇരിക്കും എന്നുള്ളത് സത്യമാണ്. പിന്നെ വേറൊരു കാര്യം അനുസരിച്ച് പറഞ്ഞാൽ കറക്റ്റാണ്, അതായത് ഈ കോൺഗ്രസ് ഇപ്പോഴാണ് അധികാരത്തിലേക്ക് ശരിക്കും. അജിത് ജോഗി ആ 2000 മുതൽ 2003 ഭരിച്ചതിന് ശേഷം പിന്നീട് അങ്ങോട്ട് ബി ജെ പിയുടെ തേരോട്ടമായിരുന്നു. ഇപ്പോ ഇനി അങ്ങോട്ട് 2023 ഈ തെരഞ്ഞെടുപ്പില് ശരിക്കും പറഞ്ഞാൽ ബി ജെ പിക്ക് അധികാരം ലഭിക്കാനുള്ള സാധ്യതയുണ്ടോ, ഇതാണ് നമ്മൾ പരിശോധിക്കുന്നത്. സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചാൽ അവിടെ കോൺഗ്രസിന് വീണ്ടും ഒരു ചാൻസ് കൊടുക്കണം എന്ന് പറയുന്ന രീതിയിലേക്ക് ഈ പറയുന്ന ഭൂപേഷ് ബഗാൽ വന്നു. കാരണം ഭൂപേഷ് ബഗാലിന് ആദ്യം നമ്മൾ നോക്കിയറിയാം, ഭൂപേഷ് ബഗാലിന് 2018 ആദ്യമായിട്ട് മുഖ്യമന്ത്രിയാക്കിയപ്പോൾ ഒരുപാട് എതിർപ്പുണ്ടായിരുന്നു. അദ്ദേഹത്തിനെ ആക്കരുത്, അദ്ദേഹത്തിനെ ടി എസ് സിംഗ് ദേവ് എന്ന് പറയുന്ന ഈ ഉപമുഖ്യമന്ത്രി തന്നെ അദ്ദേഹത്തിന്റെ അനുയായികളെയും കൂട്ടി വേണ്ട. കോൺഗ്രസ് അങ്ങനെയാണല്ലോ, മധ്യപ്രദേശ് ഇങ്ങനെയാണ് അധികാരം നഷ്ടപ്പെട്ടത്. അവിടെ കമൽനാഥും ജ്യോതിരാദിത്യ സിന്ധ്യയും തമ്മിലുള്ള അടി കാരണമല്ലേ അവിടെ ബി ജെ പി കൊണ്ടുപോയത്. പല സംസ്ഥാനങ്ങളും കർണാടകയിൽ എങ്ങനെയാണ് കഴിഞ്ഞ തവണ അധികാരം പോയത്. അപ്പം കോൺഗ്രസിനകത്തുള്ള പടലപ്പണക്കങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കാൻ കഴിയാത്തതാണ് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ സ്വഭാവം. ബി ജെ പിക്കകത്ത് അങ്ങനെയില്ല. ബി ജെ പി കേന്ദ്ര നേതൃത്വം വളരെ സ്ട്രോങ് ആയി അവിടെ ഉണ്ടായിരുന്നോ എന്ന് പറഞ്ഞ് ശക്തമായ താക്കീത് കൊടുത്ത് മര്യാദയ്ക്ക് ഇരുത്താനുള്ള ഒരു എന്താ പറയാ ഒരു ആജ്ഞാനവൃത്തി ഉണ്ട്, അത് ഇവിടെ ആർക്കില്ല. കാരണം എന്താന്ന് വെച്ചാൽ ഇപ്പം കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഉയർത്തിക്കാട്ടാനായിട്ട് ഒരു ഒരു പ്രസിഡന്റ് അല്ലെങ്കിൽ ഒരു പ്രൈം മിനിസ്റ്റർ പൊസിഷനിലേക്ക് ഉയർത്തിക്കാട്ടാൻ രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ ഉയർത്തിക്കാട്ടാൻ അവർക്കൊരു രാഹുൽ ഗാന്ധി എന്നല്ലാതെ വേറെ ആരുമില്ല. അവർക്ക് രണ്ടാം ബി ജെ പിക്ക് 2-ാം നിര, 3-ാം നിര, 4-ാം നിര, വളർന്നു യുവമോർച്ച,
അവർക്ക് ഒരുപാട് നിരകളുണ്ട് ഐശ്വര്യ. അതാണ് ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇവിടെ കോൺഗ്രസിനാകെ ഒരു രാഹുൽ ഗാന്ധി മാത്രമേ ഉള്ളൂ. കോൺഗ്രസിന് ഇപ്പോഴല്ലേ ഇന്ത്യ മുന്നണി ഇന്ത്യ സഖ്യം ഒക്കെ വന്നത്. ഛത്തീസ്ഗഡിൽ ഒരു ഒരു കണക്കിന് കോൺഗ്രസിന് ഭാഗ്യം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ പടരപ്പിണക്കങ്ങളെല്ലാം മാറി എന്നുള്ളതാണ്. ഒരു പരിധി വരെ കോൺഗ്രസിന് ഈ പറയുന്ന ആരാണ് ഭൂപേഷ് ബഗാല് അധികാരം തിരിച്ചു കൊണ്ടുവരികയാണെങ്കിൽ, അത് തുടർഭരണം കൊണ്ടുവരികയാണെങ്കിൽ കോൺഗ്രസിന് ഒരു പ്ലസ് പോയിന്റ് തന്നെയാണ്. കാരണം തുടർച്ചയായിട്ട് അധികാരത്തിലേക്ക് വന്നു എന്നുള്ള രീതി, മൂന്ന് തവണ അധികാരത്തിൽ വന്ന ബി ജെ പിയോട് കിടപിടിക്കുന്ന രീതിയിൽ രണ്ടു തവണയെങ്കിലും അധികാരത്തിൽ വന്നല്ലോ എന്ന് അവർക്ക് സ്വയം ആശ്വസിക്കാം. ആദ്യം വലിയ രീതിയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്ന ഭൂപേഷ് ബഗാലിന് ഇപ്പോൾ കോൺഗ്രസ്സുകാരെല്ലാം അംഗീകരിച്ചു എന്നുള്ളത് സത്യമാണ്. പിന്നെ നേരത്തെ പറഞ്ഞ കണക്ക് അജിത് ജോഗിയുടെ ഫാക്ടർ, അവിടുത്തെ ഗോത്ര വിഭാഗങ്ങൾക്കിടയിൽ ബി എസ് പിയുടെ ഒരു ഫാക്ടർ, ഇതൊക്കെ ചെറിയ രീതിയിൽ സ്വാധീനിക്കുന്ന ഒരു കാര്യമാണ്. കാരണം നമുക്കത് തള്ളിക്കളയാൻ കഴിയില്ല. അവർക്ക് ഏകദേശം 3 മുതൽ 4 ലക്ഷം വരെ വോട്ടുണ്ട്. ഇത് കോൺഗ്രസിലേക്ക് മറിയുമോ? കോൺഗ്രസിലേക്കല്ല, സാധാരണ ഇപ്പൊ ബി എസ് പി വോട്ടുകൾ നമ്മൾ യു പിയിലെ തെരഞ്ഞെടുപ്പ് നോക്കിയാൽ അറിയാം, ബി എസ് പി വോട്ടുകൾ മറിഞ്ഞത് മുഴുവൻ ബി ജെ പിക്കാണ്. അപ്പം ബി എസ് പി വോട്ടുകൾ ബി ജെ പിക്ക് മറിഞ്ഞാൽ ബി ജെ പി അധികാരത്തിൽ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അട്ടിമറിക്ക് ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കുന്ന ഒരു സംസ്ഥാനമായിട്ടാണ് ഛത്തീസ്ഗഡിനെ നമ്മൾ കാണുന്നത്, അല്ലേ? ശരിയല്ലേ? കാരണം 2013-ലും 2018-ലും നമ്മൾ നോക്കിയാൽ അറിയാം, കോൺഗ്രസ് ജയിക്കും എന്ന് സർവേ ഫലങ്ങൾ പറഞ്ഞെടുത്താണ് ബി ജെ പി ജയിച്ചത്. അന്ന് രാജസ്ഥാനും മധ്യപ്രദേശും വളരെ ഈസിയായി ബി ജെ പി ജയിച്ചപ്പോഴും ഛത്തീസ്ഗഡ് കിട്ടില്ല എന്ന് വിചാരിച്ചു. പക്ഷെ അവിടെ ഛത്തീസ്ഗഡ് കിട്ടി 50 സീറ്റ് 90-ൽ. പക്ഷെ ഇക്കുറി കോൺഗ്രസ് 2018-ൽ കോൺഗ്രസ് തൂത്തുവാരി. 2013-ൽ കോൺഗ്രസ് അന്ന് നേടിയ 44 സീറ്റാണ് നേടിയത്, തൊട്ട് പിറകെയായിരുന്നു. പക്ഷെ 2018 ആയപ്പോൾ കോൺഗ്രസ് അതിശക്തമായി തൂത്തുവാരി. ആ അത്രയും തൂത്തുവാരലൊന്നും നടന്നില്ലെങ്കിൽ പോലും ഒരു എഡ്ജ് കിട്ടുകയാണെങ്കിൽ അത് കോൺഗ്രസിന്റെ ഒരു, അല്ലേ, ഒരു മേന്മയായിട്ട് തന്നെ കണക്കാക്കാൻ പറ്റും എന്നുള്ളതാണ് നമുക്കിപ്പോൾ വിലയിരുത്താൻ പറ്റുന്നത്. അപ്പൊ എന്തായാലും ഇത്തവണ ഇഞ്ചോടിഞ്ച് മത്സരമായിരിക്കും. അതായത് ഇനി തുടർഭരണം കോൺഗ്രസിന് ലഭിക്കുമോ അതോ വീണ്ടും ബി ജെ പിക്കാർ അധികാരത്തിൽ വരുമോ എന്നുള്ളത് തെരഞ്ഞെടുപ്പിന് ശേഷമേ നമുക്ക് പ്രഖ്യാപിക്കാൻ കഴിയുള്ളൂ. കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.